ഹലോ ഫ്രണ്ട്സ്, ഫാബ്രിക്കേഷൻ ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിച്ചൺ വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു കിച്ചൺ ക്യാബിനറ്റിൻ്റെ വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്ത ഒരു ക്യാബിനറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിംഗ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് ഓപ്പണായിട്ട് ഇതൊരു വർക്ക് ഏരിയയാണ്. ഈ വർക്ക് ഏരിയയിൽ നമുക്ക് പ്ലെയിനായിട്ട് തന്നിരിക്കുകയാണ്. അതിൽ നമ്മൾ ഇതേപോലെ കബോർഡ് സെറ്റ് ചെയ്ത് മേലെ ഗ്രാനൈറ്റ് ഇടേണ്ട വരെയുള്ള വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കുള്ളത് ഇതേപോലെ ഒരു റാക്ക് വരുന്നുണ്ട്, ഒരു ബോക്സ് പോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക, അത് പ്രോലിഫ്റ്റ് വെച്ചിട്ട്. അതേപോലെ ഈ വരുന്ന കിച്ചൺ യൂണിറ്റിൻ്റെ സെറ്റ് അടിയിൽ പിന്നെ ഒരു വാൾഡ്രോപ്പ് വരുന്നുണ്ട് കിച്ചണിൽ. ഈ കാണുന്നത് ഈ കബോർഡിൽ മൂന്ന് ഡോറാണ് വരുന്നത്. അതിൽ ഒരു ഡോറ് സൈഡിലും ബാക്കി രണ്ട് ഡോറ് ഫ്രണ്ടിലും ഉണ്ടോ. അപ്പോൾ ഈ സൈഡത്തെ ഡോർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏരിയ കുറവാണ്, അതായത് അതിൻ്റെ വീതി കുറവാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതേപോലെ ഈ തുടപ്പ് വടി, ഈ കാണുന്ന നല്ല ഹൈറ്റിൽ വരുന്ന തുടപ്പ് വടി, അതിൻ്റെ മേലെ തട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂല്, പിന്നെ ചെറിയ മുറം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. കിച്ചൺ നീറ്റായി കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഏരിയയിൽ നമ്മൾ പ്ലെയിനായിട്ട് തട്ടടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റിങ്ങാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ വീട് 3000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് ഏരിയ മാത്രമാണിത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കിച്ചണിൽ മൊത്തം മൾട്ടിവുഡ് കൊണ്ടാണ് അവർ ചെയ്ത് തീർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വർക്കിന് എത്ര രൂപയാവും ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് പ്ലെയിനായിട്ട് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് തന്ന ഒരു ഏരിയ. അപ്പോൾ ഇതിലാണ് ഈ കണ്ട സെറ്റിങ്സൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ അഡീഷണൽ ആയിട്ട് വരുന്നത് ആ ഗ്രില്ലിൽ നമുക്കൊരു മോസ്കിറ്റോ നെറ്റ് അടിക്കണം. അതിൽ വിത്ത് ഫ്രെയിം ഇട്ട് ഫിക്സഡായിട്ടാണ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഒപ്പം അതൊന്ന് ഉൾപ്പെടുത്താം. ഫ്രണ്ട്സ്, ഇത് വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കിച്ചൺ ചെയ്ത് ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് മെയിൻ കിച്ചൺ. അപ്പോൾ ഇതിൽ മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ഇവർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വൈറ്റും വുഡാൻ കളറിലും മിക്സ് ചെയ്തിട്ടാണ് ഇവർ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്ത അതേ സിസ്റ്റത്തിൽ തന്നെ കേട്ടോ ഇവരും ചെയ്തിട്ടുള്ളത്. അത് ബോക്സ് അടിച്ചിട്ട് അതിൻ്റെ മേലെ ഗ്രാനൈറ്റ് ഇടുന്ന അതേ സിസ്റ്റം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ കിച്ചൺ സെറ്റിങ്സിന് മാത്രം 3.25 ലക്ഷം ആയെന്നാണ് ക്ലയൻറ്റ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വർക്കിന് എത്ര ആയെന്നുള്ളത് ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സെക്ഷൻ ദാ ഈ കാണുന്ന ഒരു 3 ഇഞ്ചിൻ്റെ സെക്ഷനാണ്. ഇത് അടിവശത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് 3 ഇഞ്ച് പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മളിതിന് ഉപയോഗിക്കുന്ന ഫ്രെയിം കംപ്ലീറ്റ് 1.25 ക്ക് 1.25 ആണ്. അതിൻ്റെ ഉള്ളിൽ വുഡൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ അതിന് ഉപയോഗിക്കുന്ന ഷീറ്റ് വന്നിട്ട് PVC ലാമിനേറ്റഡ് ഷീറ്റാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ACP ഷീറ്റല്ല. ACP ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. കിച്ചൺ വർക്ക് ചെയ്യുന്ന സമയത്ത് കളറ് ഫെയ്ഡ് ആവുന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ബെസ്റ്റ് PVC ലാമിനേറ്റഡ് ഷീറ്റ് തന്നെയാണ്. അതേപോലെ അലൂമിനിയത്തിൽ നമ്മൾ സ്റ്റീലിൻ്റെ തന്നെ ഇലക്ട്രോ കളറിങ് കോട്ടിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും അത് തുടച്ചെടുക്കാൻ, ചളിയായാൽ തുടച്ചെടുക്കാൻ നല്ല ഗ്ലേസും കാര്യങ്ങളും ഉണ്ടാകും, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. അതേപോലെ ഇത് പൗഡർ കോട്ടിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ചളി പിടിക്കാനും അതിൻ്റെ കളർ പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കിച്ചണിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സുറുക്കാനുള്ള ഉപ്പ് അത് ഇതൊക്കെ പോയി തട്ടുന്ന സമയത്ത് കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് ഉള്ള കംപ്ലൈൻറ്റാണ് കൂടുതലായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് അലൂമിനിയത്തിൽ തന്നെ ഇലക്ട്രോ കളറിങ്ങിൽ ഏത് കളറായാലും കുഴപ്പമില്ല. പിന്നെ അതേപോലെ ഫൈബറിൻ്റെ തന്നെ നമുക്ക് ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഭാവിയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ മേലെ കണ്ടോ കയറി നിന്നിട്ട് നമുക്ക് ജോലി ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ മേലെ ഗ്രാനൈറ്റും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഓടി നടക്കുക അതിൻ്റെ മേലെ കൂടെ, ഒരു കംപ്ലൈൻറ്റും വരില്ല. ഭാവിയിലൊന്നും ഇത് ഊരിയെടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മൊത്തം സ്ക്രൂ ഊരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മൊത്തം ഒഴിവാക്കും ചെയ്യാം. അതേപോലെ നമുക്ക് ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. കാരണം മെയിൻ കിച്ചണിൽ അതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്, പുള്ള യൂണിറ്റും കാര്യങ്ങളും പാത്രങ്ങളും വെക്കാനുള്ളതൊക്കെ. അപ്പോൾ ഇത് പ്ലെയിനായിട്ട് തട്ടടിച്ച് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ക്ലയൻറ്റ് സെലക്ട് ചെയ്ത കളറ് ഇതാണ് കേട്ടോ. അപ്പോൾ സ്റ്റീൽ ഫ്രെയിമിക്ക് ഇത് വരുന്ന സമയത്ത് കാണാൻ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. ഫൈബർ ലാമിനേറ്റഡ് ഷീറ്റ് ഏത് കളറിലും നമുക്ക് ലഭ്യമാണ്. ഇതുണ്ട് ഒരു ഗ്ലോസി ഫിനിഷിങ്ങിലാണ് ഇത് വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് മോസ്കിറ്റോ നെറ്റ് വിത്ത് ഫ്രെയിം കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് കൊടുന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണതിൻ്റെത് ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും വർക്ക് ഏരിയയിൽ ഇതേപോലെ ഗ്രില്ലിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യുക എന്നുള്ളതിൻ്റെ ചെറിയ ഡൗട്ട് പറയലുണ്ട്. ഈ നെറ്റ് വന്നിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഹോളാണുള്ളത്. ചെറിയ പ്രാണികൾ പോലും അതിൻ്റെ ഉള്ളിൽ കയറില്ല. അതേപോലെ നമുക്ക് ബ്ലാക്ക് കളറിലാണിത് വന്നിട്ടുള്ളത് നെറ്റ്. അപ്പോൾ അത് കൊണ്ടുള്ളൊരു ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉള്ളിൽ കയറി നോക്കിയാലും നമുക്കവിടെ നെറ്റ് ഇട്ടതായിട്ട് തോന്നുകയില്ല. പിന്നെ നമ്മുടെ ഓൾറെഡി ആ ഗ്രില്ല് പെയിൻ്റ് അടിച്ചിട്ടുള്ളത് ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് കളറിൽ തന്നെയാണ് അലുമിനിയം സെക്ഷൻ എടുത്തിട്ടുള്ളത്. നമ്മളിത് ഫ്രെയിം കയറ്റി വെച്ചതിന് ശേഷം ഇതാ അലുമിനിയം ഫ്രെയിമിൽ നിന്ന് ഡയറക്റ്റ് ഇതാ ഇരുമ്പ് ഫ്രെയിമിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്. നമുക്ക് ഇത് ഭാവിയിലൊന്നും ഊരിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂ കൊണ്ട് ഊരിയെടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ ഈ മോസ്കിറ്റോ നെറ്റ് ഇട്ടിരിക്കുന്ന അലൂമിനിയം ഫ്രെയിം അത്യാവശ്യം കനം കുറഞ്ഞാണെങ്കിൽ പോലും നല്ല ഹെവി ആയിട്ടുള്ളൊരു ഐറ്റാണ്. അതേപോലെ ഈ നെറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റീലാണ് കേട്ടോ. സ്റ്റീലിൽ പൗഡർ കോട്ടിങ് കളറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമുക്ക് സ്റ്റീലിൻ്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ കളറും കിട്ടും. പിന്നെ അലൂമിനിയം ഫ്രെയിം ഏത് കളറിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ മോസ്കിറ്റോ നെറ്റ് മൂന്ന് ഐറ്റത്തിൽ വരുന്നുണ്ട്. ഫൈബറിൽ വരുന്നുണ്ട്, അതേപോലെ അലൂമിനിയത്തിൽ വരുന്നുണ്ട്, സ്റ്റീലിൽ വരുന്നുണ്ട്. അതിൽ ബെസ്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീൽ തന്നെയാണ്. ഫൈബറാകുമ്പോൾ ഒരു ചെറിയ നെയ്ഫോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കീറാൻ സാധ്യതയുണ്ട്. അലൂമിനിയം ആണെങ്കിൽ പോലും എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അത്രയും മൈന്യൂട്ട് ഹോളുകളായതുകൊണ്ട് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. സ്റ്റീലാകുമ്പോൾ സ്ട്രോങ് ആണ് കേട്ടോ. നമ്മൾ കിച്ചൻ്റെ അകത്ത് നിന്ന് നോക്കുന്ന സമയത്ത് അത്രയും അടുത്ത് നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് പോലും ആ നെറ്റ് അവിടെ ഉള്ളതായിട്ട് നമുക്ക് അറിയാൻ കഴിയണില്ല. അതേപോലെ മോസ്കിറ്റോ നെറ്റിൻ്റെ ഫ്രെയിം കൊടുത്തിരിക്കുന്നതും കാണാൻ കഴിയണില്ല. ഒന്നാമത് നമ്മൾ ആ കറക്റ്റ് ഇരുമ്പിൻ്റെ ഫ്രെയിമിൻ്റെ കണക്കാക്കിയിട്ടാണ് അതിൻ്റെ കെട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഫ്രെയിമും ഒരേ കളറാണ്, അതുകൊണ്ട് അതും അറിയാൻ കഴിയണില്ല കേട്ടോ. പക്ഷേ പുറത്തു നിന്ന് നോക്കുന്ന സമയത്ത് ആ നെറ്റ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ നിന്ന് നേരെ തിരിച്ചാണ്. ഈ നെറ്റ് വളരെ തിക്നെസ് കുറവാണ്, പക്ഷേ ക്വാളിറ്റി ഇതാകണ്ടോ. ഈ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും ഇതിൻ്റെ ക്വാളിറ്റി. നമ്മൾ ഫ്രെയിമിൽ ഇട്ടതിന് ശേഷം ഇത് കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഈ കാണുന്നത്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ഇതാ ഈ ചുമരിൽ കാണുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു വാൾ ഡ്രോപ്സ് ആണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് മൂന്ന് ഡോറാട്ടോ വരുന്നത്. അതിൽ രണ്ട് ഡോറ് ഫ്രണ്ടിലും ഒരു ഡോറ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ സൈഡിൽ വരുന്ന ഫ്രെയിം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തുടപ്പുവടി അതേപോലെ ചൂല് പിന്നെ ചെറിയ മുറം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൈഡിലൊരു ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ഒന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്ത് ഇതേപോലുള്ള സംഭവങ്ങൾ തൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റെഡിമെയ്ഡ് ക്ലാമ്പുകൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുമ്മേ തന്നെ ഒരു സ്ട്രോങ് സ്റ്റിക്കർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റിക്കർ ചെയ്യുന്നതിന് ശേഷം ഒട്ടിച്ച് വെക്കും. എന്നിട്ട് നമ്മളൊരു ധൈര്യത്തിന് വേണ്ടി ഡയറക്റ്റ് ഒരു സ്ക്രൂ കൂടി കൊടുക്കുന്നുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും കാരണവശാൽ അത് കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി ഇതിൻ്റെ മേലെ ഗ്രാനൈറ്റ് ഇടണം. അത് ക്ലയൻറ്റ് ഇടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഓൾറെഡി വർക്കേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കലാണ് നമ്മൾ സാധാരണ ചെയ്യൽ. പിന്നെ നമുക്ക് ഈ സിങ്ക് ഇരുത്താനുള്ള ഒരു സെറ്റപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് നമ്മളവിടെ കുത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി 1 inch കനമുള്ള ഗ്രാനൈറ്റ് എടുത്തിട്ട് അതിന് ചെറുതായിട്ട് 2 നൂല് ചിപ്പ് ചെയ്തെടുത്തിട്ട് അതിൽ ഇറക്കി വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ ഈ ചെയ്ത വർക്കിൻ്റെ മൊത്തം എക്സ്പെൻസ് എത്രയാവുമെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മോസ്കിറ്റോ നെറ്റ് വിത്ത് ഫ്രെയിം, അതേപോലെ നമ്മുടെ കിച്ചൺ കബോർഡുകൾ, റാക്ക്, അതേപോലെ വാൾഡ്രോപ്പ്, മൊത്തം നമുക്ക് ഈ സെറ്റിങ്സിന് ടോട്ടൽ നമുക്ക് ചിലവായത് വിത്ത് ലേബർ അടക്കം 65,000 രൂപയാണ് കേട്ടോ. ഈ സെറ്റിങ്സിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ചിലപ്പോൾ ചിലവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, ചിലവർ ചെയ്യുമ്പോൾ റേറ്റ് കുറവായിരിക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ മാറ്റമാണ്. അപ്പോൾ ഈ അലുമിനിയം സെക്ഷൻ തന്നെ വെയിറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടിയതെടുക്കുന്ന സമയത്ത് റേറ്റ് കൂടും, കുറയുന്ന സമയത്തുമ്പോൾ റേറ്റ് കുറയും. അതേപോലെ ഇതിൽ ഉപയോഗിക്കുന്ന മറ്റേ ഇഞ്ചസ് ആണെങ്കിലും പിന്നെ അതേപോലുള്ള സംഭവങ്ങളൊക്കെ പക്ക SS എടുക്കുകയാണ്, ഓട്ടോ ക്ലോസർ എടുക്കുകയാണ്. അതേപോലെ ഓരോ സാധനങ്ങളും നമ്മൾ നോക്കി നോക്കി എടുക്കുന്ന സമയത്ത് റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ വരാം. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തവർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.